നമസ്തേ, ജനക്ഷേമത്തിലേക്ക് സ്വാഗതം. ഞാൻ വേണു പരമേശ്വർ. നാം ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുന്നവരാണ് നമ്മുടെ ധീര ജവാന്മാർ. ആകാശത്തായാലും കരയിലായാലും കടലിലായാലും രാജ്യത്തിൻ്റെ അതിർത്തികൾ കാക്കുന്നതിൽ കര, നാവിക, വ്യോമസേനകൾ സദാ ജാഗ്രത പുലർത്തുന്നു. പ്രളയകാലത്തും ഓഖി ദുരന്തവേളയിലും കേരളത്തിനൊപ്പം നിന്ന് നൂറുകണക്കിന് മനുഷ്യജീവനുകൾ രക്ഷിച്ച ഭാരതീയ വായുസേനയുടെ സാരംഗ് ഹെലികോപ്റ്റർ വിഭാഗത്തിൻ്റെ ധീരോജ്വലമായ മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് ഇക്കുറി ജനക്ഷേമം പരിശോധിക്കുന്നത്. സേനയുടെ കരുത്തറിയിക്കുന്ന കാവൽപ്പറവകളാണ് സാരംഗ് ഹെലികോപ്റ്ററുകൾ. സേനയ്ക്ക് കരുത്ത് പകരുന്നതിനൊപ്പം സൈനിക സേവനത്തിന്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുക, നമ്മുടെ സേനയുടെ കരുത്ത് ലോകത്തെ അറിയിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 2003 സാരംഗ് ഹെലികോപ്റ്റർ ടീം രൂപീകരിച്ചത്. Sarang team was formed in 2003. We did our first air show in Singapore during Asian Aerospace in 2004 November. Since then, we have grown by leaps and bounds. We have done over 250 displays, including 10 international venues and multiple venues in India. സിംഗപ്പൂരിൽ ആദ്യ വ്യോമാഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടായിരുന്നു സാരംഗ് ടീമിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിനകം ഭാരതത്തിലും വിദേശങ്ങളിലുമായി 250-ലേറെ വ്യോമാഭ്യാസ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് സാരംഗ് ടീം ഭാരതീയ വായുസേനയുടെ കരുത്തറിയിച്ചു. സാരംഗ് എന്ന് പറയുന്ന സംസ്കൃത വാക്ക് മയിൽപീലി അല്ലെങ്കിൽ മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണ്. ആ വർണ്ണത്തിലുള്ള ഹെലികോപ്റ്ററാണ്. ഈ ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഹൈലി മനോവറബിൾ ആയിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ്. ഇത് ഉണ്ടാക്കിയത് നമ്മൾ ഇന്ത്യ തന്നെ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ്. HAL നമ്മുടെ ഹാൽ എന്ന് പറയുന്ന സ്ഥാപനമാണ് ധ്രുവ് എന്നുള്ള ഈ ഹെലികോപ്റ്റർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. We are the helicopter display team of Indian Air Force. We showcase the skill and prowess of Indian Air Force pilots and our maintenance team throughout the world. We fly Indian manufactured advanced light helicopter Mark 1. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള സതേൺ എയർ കമാൻഡിന്റെ മേൽനോട്ടത്തിൽ തിരുവനന്തപുരത്തും സാരംഗ് ഹെലികോപ്റ്റർ ടീം വ്യോമാഭ്യാസ പ്രകടനം നടത്തി. സൈനിക് സ്കൂൾ കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ 4 സാരംഗ് ഹെലികോപ്റ്ററുകൾ പങ്കെടുത്തു. ശ്വാസമടക്കിയാണ് സാരംഗ് ടീമിന്റെ മിന്നുന്ന പ്രകടനം കാണികൾ ആസ്വദിച്ചത്. അഭ്യാസ പ്രകടനത്തിനായി മാത്രം രൂപീകരിച്ച സൈനിക വിഭാഗമല്ല. യുദ്ധമുഖങ്ങളിൽ എന്ന പോലെ ദുരന്തമേഖലയിലും സാരംഗ് ഉണർന്നു പ്രവർത്തിക്കുന്നു. കേരളത്തിൽ മഹാപ്രളയകാലത്തും ഓഖി ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയപ്പോഴുമൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വായുസേനയുടെ സാരംഗ് ഹെലികോപ്റ്ററുകൾ മുൻനിരയിലുണ്ടായിരുന്നു. ഓപ്പറേഷൻ കരുണ എന്ന പേരിലായിരുന്നു ഭാരതീയ വായുസേന ഓഖി രക്ഷാപ്രവർത്തനം നടത്തിയത്. Helicopters are common platform utilized in humanitarian assistance and disaster relief. We have taken part in providing relief and rescuing people and personnel. The Sarang display team got the unique opportunity of being of service to the nation by participating in rescue operations in Kerala last year and during the Oki cyclone about a year and a half ago. Like all professional teams who were part of these operations, the Sarang team put in its heart and soul to ensure that the operations went off in the most efficient manner, and we were able to come to rescue of the people of Kerala, and we could contribute towards nation building in whatever way we can. കേരളത്തിൽ ഫ്ലഡ് നടന്ന സമയത്ത്, അതുപോലെ തന്നെ കേരളത്തിൽ ഓഖി നടന്ന സമയത്തും നമ്മുടെ സാരംഗ് ടീം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. റെസ്ക്യൂ ഓപ്പറേഷനിൽ മുൻനിരയിൽ തന്നെ സാരംഗ് ടീം ഈ 2 ഡിസാസ്റ്ററിൻ്റെ സമയത്തും കേരളത്തിലെ ജനതയോടൊപ്പം കൂടെ നിന്നിട്ടുണ്ട്. ശാരീരികവും മാനസികവുമായ വിവിധ പരീക്ഷകൾ മറികടന്ന സൈനികരെയാണ് വായുസേനയിൽ നിന്നും സാരംഗ് ഹെലികോപ്റ്റർ ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.
എല്ലാ എയർക്രാഫ്റ്റിനും എല്ലാം പൊസിഷനും വേറെ വേറെ ട്രെയിനിങ് ഉണ്ട്. അത് സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വരുന്ന എല്ലാ ആൾക്കാരും അവരെ സെലക്ട് ചെയ്ത ഒരാൾക്കാരാണ്. ആരും ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി വരാറില്ല. അവരിൽ ഈ ടീമിലുള്ള എല്ലാ ആൾക്കാരെയും അവർ നോക്കും. അവരിൽ ആ റിസ്ക് എടുക്കാനുള്ള കേപ്പബിലിറ്റിയോ പഠിച്ചെടുക്കാവുന്ന ആ കേപ്പബിലിറ്റിയോ ഉള്ള ക്രീം ലോട്ട് എന്ന് പറയും ഈ ടീമിൻ്റെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഉള്ള എല്ലാ ഓഫീസേഴ്സിലും പൈലറ്റ്സ് ആണെങ്കിലും എൻജിനീയേഴ്സ് ആണെങ്കിലും അവരെല്ലാവരും സെലക്ട് ചെയ്തിരിക്കും ഈ ടീമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ പൊസിഷൻ്റെ അതിൻ്റേതായിട്ടുള്ള സിലബസ് ഉണ്ട്. ആ സിലബസ് കഴിഞ്ഞിട്ടേ ഒരു ക്ലിയർ ചെയ്യും. അവർക്ക് എല്ലാവർക്കും ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ആദ്യം ഒരു എയർക്രാഫ്റ്റ് കൊണ്ട് വെച്ച് അവർ ചെയ്യും, പിന്നെ 2 എയർക്രാഫ്റ്റ് വെച്ച് ചെയ്യും. അങ്ങനെ ഓരോ എയർക്രാഫ്റ്റിനും അതിൻ്റേതായിട്ടുള്ള സിലബസ് ഉണ്ട്. ആ സിലബസ് ക്ലിയർ ചെയ്തിട്ട് അവർ 4 എയർക്രാഫ്റ്റിലെ സിലബസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ അതിൻ്റെ ക്യാപ്റ്റൻ ക്ലിയർഡ് ആവുകയുള്ളൂ. പ്രത്യേക പരിശീലനം ലഭിച്ച വൈമാനികരും സാങ്കേതിക വിദഗ്ധരുമടങ്ങിയതാണ് സാരംഗ് ടീം. ഇന്ത്യൻ വ്യോമസേനയിലെ തന്നെ മികച്ച പൈലറ്റുമാരാണ് നമ്മുടെ സാരംഗ് ഹെലികോപ്റ്ററിൻ്റെ സാരഥികളായിട്ടുള്ളത്. സാരംഗ് ഹെലികോപ്റ്ററിൻ്റെ ഇപ്പോഴത്തെ കമാൻഡിംഗ് ഓഫീസർ ഗ്രൂപ്പ് ക്യാപ്റ്റൻ സച്ചിൻ ആനന്ദ് ഗദ്രയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മറ്റ് പൈലറ്റുമാർ വളരെ സ്കിൽഫുള്ളായിട്ട് തന്നെ ഈ സാരംഗ് ഹെലികോപ്റ്റർ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഓരോ അഭ്യാസ പ്രകടനത്തിന് പിന്നിലും ചിട്ടയായ പരിശീലനവും കഠിനാധ്വാനവുമാണുള്ളത്. Speaking about display and the synchronization we require, our maneuvers are very carefully designed. Each pilot needs to do his actions at a particular time with either visual reference or only based on timing. We fly very close to each other, around 15 to 30 meters apart from each other, and at our speeds 15 to 30 meters can be travelled in 1/3 of a second. Also, my technicians and technical officers, we all work in coordination so that aircraft are produced on time in the correct state of readiness to be able to fly such a risky mission of display. All pilots of the Sarang display team are specially selected for this particular type of task. The Sarang team invites volunteers from helicopter pilots in the Air Force, and these volunteers are then tested by the team for their skills and reaction, and thereafter they are indoctrinated into the Sarang team. Typically a pilot takes about 6 months to 1 year to become operational display pilot with the team, and once this has been achieved, then he flies along and enthralls audiences. രാഷ്ട്ര സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ കര, നാവിക, വ്യോമസേനകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി പൂർണ്ണമായും ഭാരതത്തിൽ നിർമ്മിച്ച സാരംഗ് ഹെലികോപ്റ്ററുകൾ സാങ്കേതിക തികവിൽ ഏറെ മുന്നിലാണ്. സാങ്കേതികതയുടെ കാര്യത്തിൽ സാരംഗ് ഹെലികോപ്റ്ററുകൾ വിദേശ നിർമ്മിത ഹെലികോപ്റ്ററുകളോട് കിടപിടിക്കുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് സാരംഗ് ഹെലികോപ്റ്ററുകൾ നിർമ്മിച്ചിരിക്കുന്നത്. This aircraft has been designed and produced by HAL, which is an initiative as part of Make in India concept. This aircraft has been beautifully designed to cover all the terrains available in the country
and it is quite easily maintainable. We work in close coordination with the aircrew so that the aircrafts are produced at the right time and are available all the time whenever we plan a display sortie. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് യുദ്ധോപകരണങ്ങളേറെയും തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ മുന്നേറുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാരംഗ് ഹെലികോപ്റ്ററുകൾ പൂർണ്ണമായും ഭാരതത്തിൽ നിർമ്മിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിട്ടുള്ള മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതിയിൽ നമ്മൾ കൂടുതൽ ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മൾ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ് മേക്ക് ഇൻ ഇന്ത്യ. ആ പദ്ധതി പ്രകാരം നമ്മൾ HAL നിർമ്മിച്ച ഒരു ഹെലികോപ്റ്ററാണ് ഈ കാണുന്ന ധ്രുവ്. സാരംഗ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. രൂപകൽപ്പനയിലെ മികവ് സാരംഗിന്റെ മിന്നൽ വേഗത്തിലുള്ള പ്രകടനങ്ങൾക്ക് ശക്തി പകരുന്നു. It's a rigid rotor helicopter, highly responsive, and we have a unique design in the world of integrated dynamic system which gives it lesser drag and a very high speed performance for the given amount of power the aircraft has. Also, because of its design, the aircraft can fly to higher altitudes and is operating in northern regions at higher altitudes also. ഭാരതത്തിലെ ഏത് പ്രദേശത്തെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി പറക്കുവാൻ കഴിയും സാരംഗിന്. As far as Air Force is concerned, ALH is operating almost in all the terrains available in the country. We operate from south, then we have units available there in northeast also, and in the harsh climates there in Rajasthan also. So this aircraft can withstand all the climatic conditions which we want them to bear along. ചിട്ടയായ പരിശീലനം തന്നെയാണ് സാരംഗ് ടീമിന്റെ വിജയം. ദിവസവും പുലർച്ചെ പരിശീലനം തുടങ്ങും. ഞങ്ങൾ ഇതിൽ സാരംഗ് ടീമിലാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ ടൈം ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്ത് ഡിസ്പ്ലേ ചെയ്ത് പോവും, ഇന്ത്യയിലാണെങ്കിലും എബ്രോഡിലാണെങ്കിലും. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്നത്തെ സമയമാണെങ്കിലും 6 മണി ആയി. ഏത് ഡിസ്പ്ലേയിൽ രാവിലെ വന്ന് സമയം രാവിലെ വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് വെതർ അത്ര ക്ലിയർ കിട്ടും. അപ്പം വന്നിട്ട് അതൊരു നീണ്ട ഒരു ദിവസമായിരിക്കും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ബ്രീഫിംഗ് കാണും, എന്താണ് ചെയ്യാൻ പോകുന്നത്, എവിടെയാണ്, ആരാണ്, എത്ര ഡിസ്റ്റൻസിൽ ഫ്ലൈ ചെയ്യും, എന്തൊക്കെ ചെയ്യും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർ എയർ ഡിസ്പ്ലേയിൽ ചെയ്യാൻ പോകുന്ന അവർ ഗ്രൗണ്ടിൽ വാക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. എല്ലാ ഡിസ്പ്ലേക്ക് പോകുന്നതിന് മുമ്പേ ഇന്നിപ്പം ഒരു പൈലറ്റ് 100 ഡിസ്പ്ലേ ചെയ്തിരുന്നാലും എല്ലാ ഡിസ്പ്ലേക്ക് മുമ്പേ ബ്രീഫിംഗ് കമ്പൽസറിയാണ്. A typical day for the Sarang helicopter display team begins early in the morning, around 6 o'clock or so, when all the technicians and engineering officers, they arrive at the tarmac. They prepare the aircraft for flight, and simultaneously the pilots, they are undergoing their briefing about the day's sortie. Thereafter the pilots walk to the aircraft, and typical flight takes around 15 to 20 minutes if the venue is close by, or about half an hour to 45 minutes if the venue is slightly far off. Then after landing, a thorough debrief is conducted by the team, which takes about 1 to 2 hours after landing, and thereafter plans are made for the next day. So typically a Sarang helicopter display would take about 6 to 8 hours to complete, and that is the effort which goes for putting up this show. ഒരു മിനിമം 15 മിനിറ്റ്സിൻ്റെ ഡിസ്പ്ലേ ആ സാരംഗിൻ്റെ. അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു ദിവസം ഡെറ്റ് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടി അവിടുത്തെ ഏരിയയുടെ റെക്കി ചെയ്തിട്ട് അവിടുത്തെ ഡിസ്പ്ലേ, നമ്മുടെ സ്റ്റാൻഡേർഡ് ഡിസ്പ്ലേ 15 മിനിറ്റ്സിൻ്റെ. മെയിൻ ഇവൻറ്റ്സിൽ നമ്മൾ ഒരു 12 മെനൂവേഴ്സ് ഇന്ന് നിങ്ങൾ കണ്ടു കാണും ഇന്നത്തെ സയൻസ് സ്കൂളിൽ ചെയ്ത ഡിസ്പ്ലേയിൽ. ആ 12 മെന്യൂസിൻ്റെ ഡിസ്പ്ലേ 3 ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്തിരിക്കും. മിന്നുന്ന അഭ്യാസ പ്രകടനത്തിനിടെ ചെറുപിഴവ് പോലും ഉണ്ടാകാതിരിക്കുവാൻ കൃത്യമായ ശാരീരിക മാനസിക തയ്യാറെടുപ്പുകൾ ടീം അംഗങ്ങൾക്ക് അനിവാര്യമാണ്. ടീം സ്പിരിറ്റ് തന്നെയാണ് സാരംഗ് ഹെലികോപ്റ്റർ ടീമിന്റെ മുഖമുദ്ര. The Sarang helicopter display team, it stands for teamwork, it stands for perfect coordination, and we would like to spread the message that this is an example of how teamwork and coordination can bring the best of results. So if the same kind of discipline can be followed in all aspects of life, I think we can truly make our country great in all respects. Normally we have 3 to 4 engineering officers looking after the maintenance
of this aircraft. Other than that, we have a team of technicians specifically trained to cater for the requirements of this aircraft. Also, we do have some other specially trained technicians who are there to work for the smoke generation part of it. So they work towards that, and then we are able to produce smoke of the aircraft whenever it is required during the display. We have a team on the maintenance side. There are technicians also which are from aircraft mans to master warrant officer, and from the officer side it can be from flying officer to a wing commander. ചീറിപ്പായുന്ന യുദ്ധവിമാനങ്ങൾ പോലെ തന്നെ യുദ്ധമുഖങ്ങളിൽ ഹെലികോപ്റ്ററുകൾക്കും നിർണായക സ്ഥാനമാണുള്ളത്. യുദ്ധമുഖങ്ങളിലും ഒപ്പം ദുരന്ത മേഖലകളിലെ രക്ഷാപ്രവർത്തനങ്ങളിലും സാരംഗ് ഹെലികോപ്റ്റർ ടീം നൽകുന്ന സംഭാവനകൾ ഭാരതീയ വായുസേനയ്ക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച വായുസേനയാണ് ഭാരതീയ വായുസേന. പല വിദേശ ആക്രമണങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് ഉജ്ജ്വല വിജയം നേടാൻ ഭാരതത്തിന് കരുത്തേകിയത് വായുസേനയുടെ മികച്ച വിമാനങ്ങളും യുദ്ധതന്ത്രങ്ങളുമായിരുന്നു. ഘട്ടം ഘട്ടമായുള്ള സേനാ നവീകരണത്തിൻ്റെ ഭാഗമായി രൂപം കൊടുത്ത സാരംഗ് ഹെലികോപ്റ്റർ ടീം രാജ്യസുരക്ഷയ്ക്ക് മുതൽക്കൂട്ട് തന്നെ. ഇന്ത്യൻ എയർഫോഴ്സ് ആക്ട് പ്രകാരം 1932 ഒക്ടോബർ 8-നാണ് ഭാരതീയ വായുസേന രൂപീകരിച്ചത്. തുടക്കത്തിൽ 6 ഓഫീസർമാരും 19 ഭടന്മാരുമടങ്ങിയ ഭാരതീയ വായുസേന ഇന്ന് ലോകത്തെ തന്നെ 4ാമത്തെ മികച്ച വായുസേനയായി മാറിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായുള്ള വികസനം സേനയുടെ കരുത്ത് വർദ്ധിപ്പിച്ചു. 1965 പാകിസ്ഥാൻ ആക്രമണം ഭാരതീയ വ്യോമസേനയ്ക്ക് ഒരു അഗ്നിപരീക്ഷണം തന്നെയായിരുന്നു. അന്ന് ഭാരതത്തിലേക്ക് തള്ളിക്കയറിയ പാക് കവചിത സേനയ്ക്ക് തിരിച്ചടി നൽകുവാൻ ഭാരതീയ വായുസേനയ്ക്കായി 73 പാക് വിമാനങ്ങൾ തകർക്കുവാനും 25 ടാങ്കുകൾ പ്രവർത്തനരഹിതമാക്കുവാനും ഭാരതീയ വായുസേനയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് കഴിഞ്ഞു. 1971 ഇന്ത്യ പാക് യുദ്ധത്തിലും ഭാരതീയ വ്യോമസേന ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അന്ന് പാകിസ്ഥാന്റെ തന്ത്രപ്രധാന ഇടങ്ങളിലെല്ലാം ശക്തമായ ആക്രമണത്തിലൂടെ വൻ പ്രഹരമാണ് ഭാരതീയ വ്യോമസേന ഏൽപ്പിച്ചത്. പോർവിമാനങ്ങൾക്കൊപ്പം വ്യോമസേനയുടെ ഹെലികോപ്റ്റർ വിഭാഗവും ക്രമേണ കരുത്താർജിച്ചു. അത്യാധുനിക സംവിധാനങ്ങളുള്ള സാരംഗ് ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെ. അതിമനോഹരമായ മാനുവേഴ്സ് നടത്താൻ ഉപയോഗിക്കും എന്നതിനേക്കാൾ ഉപരി ഇത് നമ്മുടെ പല സമയത്തും പ്രളയ സമയത്ത് അതുപോലെ തന്നെ ഓഖിയുടെ സമയത്ത് നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളതും ഈ പിറകിൽ കാണുന്ന സാരംഗ് ഹെലികോപ്റ്ററാണ്. തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള സദേൺ എയർ കമാൻഡിൻ്റെ അധീനതയിലാണ് സാരംഗ് ഹെലികോപ്റ്റർ വരുന്നത്. അവർ ബേസ് ചെയ്തിരിക്കുന്നത് കോയമ്പത്തൂരുള്ള സദേൺ എയർ കമാൻഡ് തന്നെ സുളൂർ എന്ന് പറയുന്ന എയർഫോഴ്സ് സ്റ്റേഷനിലാണ്. അപ്പം അവിടെ നിന്നാണ് ഇന്ത്യയുടെ പല ഭാഗത്തായി അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് വിദേശ രാജ്യങ്ങളിലും സാരംഗിൻ്റെ മികച്ച ആകാശ വിസ്മയ പ്രകടനം നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ദുരന്തമുഖങ്ങളിൽ ഉണർന്നു പ്രവർത്തിച്ചതോടെയാണ് സാരംഗ് ഡിസ്പ്ലേ ടീം ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. മഹാപ്രളയകാലത്തും ഓഖി ദുരന്ത സമയത്തും സാരംഗ് ടീം കാഴ്ചവെച്ച പ്രവർത്തനം മലയാളികൾക്ക് മറക്കാനാവില്ല. കേരളയിൽ വന്ന മഹാപ്രളയം വന്ന സമയം അതിന് നമ്മൾ ഓപ്പറേഷൻ കരുണ എന്നായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സ് കൊടുത്ത പേര്. ആ ഓപ്പറേഷനിലും സാരംഗ് ടീം ഉൾപ്പെട്ടിരുന്നു. അവിടെ കുറേ പേരെ രക്ഷിച്ചു. കുറേ പേർക്ക് ജലം പിന്നെ ആഹാരം വേണ്ട സാധനങ്ങളെല്ലാം കൊടുത്തു. കുറേ പേര് വിൻ ചെയ്ത് ഈ എയർക്രാഫ്റ്റിൽ തന്നെ കയറ്റിയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോഴും എല്ലാവർക്കും ഉണ്ടായിരുന്ന മെയിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സാരംഗ് ഡിസ്പ്ലേ മാത്രമല്ല, പക്ഷേ ഇങ്ങനത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസും ഇന്ത്യക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്തും കൈപിടിച്ച് ഉയർത്തിയ സമയങ്ങളും സാരംഗ് കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പുതുതലമുറയെ സൈന്യത്തിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവുമായി സാരംഗ് ടീം രാജ്യവ്യാപകമായി വ്യോമാഭ്യാസ പ്രകടനം നടത്തിവരുന്നു. ഞങ്ങളുടെ ടീമിൻ്റെ ഡിസ്പ്ലേയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്കൂൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് അവരെ പ്രോത്സാഹിപ്പിച്ച് വ്യോമസേനയിലേക്ക് ചേരാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിച്ച് അതിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഞങ്ങളുടെ ടീമിൻ്റെ മെയിൻ ഉദ്ദേശം. ഞങ്ങൾ എബ്രോഡ് കൺട്രീസിലും പോയിട്ടുണ്ട്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഞങ്ങൾ പോയേക്കുന്ന കൺട്രീസ് ബഹ്റൈനിൽ പോയിട്ടുണ്ട്, മൊറീഷ്യസിൽ പോയിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ ചെയ്ത് ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് ഇന്ത്യയുടെ ഒരു അംബാസഡറായിട്ട് ദേശസ്നേഹവും വ്യക്തിവികാസവും ഇടകലർത്തി കരുത്തുറ്റ സൈനികരെ വാർത്തെടുക്കുവാൻ സാരംഗ് ടീം ഒരു പ്രചോദനമാകുന്നു.
കേരളത്തിലെ ഫ്ലഡിൻ്റെ സമയത്തും മോക്കിയുടെ സമയത്തും എന്നത് മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗത്ത്, ഉദാഹരണത്തിന് ഉത്തരാഖണ്ഡിൽ ഫ്ലഡ് ഉണ്ടായ സമയത്ത്, ആ സമയത്തും സാരംഗ് ഹെലികോപ്റ്റർ അവരുടെ വളരെ കർമ്മനിരതരായി ആ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ അതിനെ ഏകോപിക്കുകയും അതിനോടൊപ്പം ചേർന്ന് ആ പ്രവർത്തനത്തിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ട്. ടിഞ്ചു തോമസിനെ പോലുള്ള സൈനികരുടെ ദേശസ്നേഹം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തും ഊർജവും. നമുക്ക് ചെയ്യത്തില്ലാത്ത അങ്ങനെ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. ഞങ്ങൾക്ക് ഈ നിലയിൽ എത്താമെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും എത്താം. അപ്പം ഐ റിക്വസ്റ്റ് ഓൾ ദി ഗേൾസ് ഔട്ട് ദെയർ ഇൻ ദി കേരള to strive hard and get inspired to join the Indian Air Force and serve the nation. This is a unique initiative where we are performing display throughout the country so that the people are motivated to join the Air Force, and since this is actually the right time to do it now. ഇന്നത്തെ വരുന്ന കുട്ടികളെയും പെൺപിള്ളേരെയും എല്ലാവരെയും പ്രോത്സാഹിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ വ്യോമസേന ചേരാൻ വേണ്ടിയിട്ടും ദേശത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്പിറേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ടീമിൻ്റെ മെയിൻ മോട്ടോ. ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ഷോ കണ്ടിട്ട് കുറേ പിള്ളേരും ഇന്ത്യൻ എയർഫോഴ്സ് ജോയിൻ ചെയ്യാനും ഇന്ത്യനെ സേവിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങി വരും. We strive to continuously improve our display and utility of our aircraft. Upgrades are a usual progression, and they are being planned and being done. യുദ്ധമുഖത്തെന്ന പോലെ തന്നെ ദുരന്ത മേഖലകളിലും നമ്മുടെ സൈനിക വിഭാഗങ്ങൾ സദാ ജാഗരൂകരായി നിലകൊള്ളുന്നു. ഓരോ ഭാരതീയന്റെയും വിലപ്പെട്ട ജീവന് സുരക്ഷയേകിക്കൊണ്ട്. സൈനിക സേവനം രാഷ്ട്രസുരക്ഷയിൽ മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിലും നമുക്ക് തുണയാകുന്നു. പ്രളയവും ചുഴലിക്കാറ്റുമെല്ലാം കേരളത്തിനും ഭീഷണിയായിരിക്കുന്ന സാഹചര്യത്തിൽ ദുരന്ത മുഖങ്ങളിൽ നമുക്ക് കൈത്താങ്ങാകുവാൻ സാരംഗ് പോലുള്ള സൈനിക ഉപവിഭാഗങ്ങളുടെ സേവനം അനിവാര്യമാകുന്നു. സൈനിക അഭ്യാസ പ്രകടനങ്ങൾ ജവാന്മാരുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സേനകളിലേക്ക് കൂടുതൽ യുവതീയുവാക്കൾ കടന്നുവരുവാൻ പ്രചോദനവുമേകുന്നു. ജനക്ഷേമത്തിൻ്റെ അധ്യായം സമാപിക്കുന്നു. ജനോപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്തേ.